ലോകരാജ്യങ്ങളുടെ പതാകകൾ അതിവേഗത്തിൽ തിരിച്ചറിഞ്ഞ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. വാണിയംകുളം ഈസ്റ്റ് മനിശ്ശേരിയിലെ 5 വയസ്സുകാരൻ. ആറന്കുളം ചക്കമലയത്ത് വീട്ടിൽ സതീഷ് ഹർഷ ദമ്പതികളുടെ മകൻ ലിയാം ഷാർ ആണ് ഈ അപൂർവ നേട്ടം കൈവരിച്ചത്. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച 193 രാജ്യങ്ങളുടെ പതാകകൾ വെറും 2 മിനിറ്റും 47 സെക്കൻഡും കൊണ്ട് തിരിച്ചറിഞ്ഞാണ് ലിയാം ഷാർ റെക്കോർഡ് സ്വന്തമാക്കിയത്. Algeria, Andorra, Angola, Ligue, Bermuda, Argentina, Armenia, Australia, Austria, Azerbaijan, Bahamas, Bahrain, Bangladesh, Barbados, Belarus, Belgium, Belize, Benin, Bhutan, Bolivia, Bosnia and Herzegovina, Botswana, Brazil, Brunei, Bulgaria, Burkina Faso, Burundi, Cabo Verde, Cambodia, Cameroon, Canada, Central African Republic, Chad, Chile, China, Colombia, Comoros, Congo, Costa Rica, Whatever, Croatia, Cuba, Cyprus, Zambia, Democratic People's Republic of Korea, Democratic Republic of നിലവിൽ കണ്ണിയംപുറം 7th ഡേ അഡ്വാന്റിസ്റ്റ് സ്കൂളിലെ 1ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ കൊച്ചുമിടുക്കൻ. 1.5 വയസ്സ് മുതൽ തന്നെ ചിത്രങ്ങൾ നോക്കി മൃഗങ്ങളെയും പക്ഷികളെയും തിരിച്ചറിയാൻ ലിയാം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. മകന്റെ അസാമാന്യ ഓർമ്മശക്തി തിരിച്ചറിഞ്ഞ അമ്മ ഹർഷ നൽകിയ പ്രത്യേക പരിശീലനമാണ് ഈ വലിയ നേട്ടത്തിന് പിന്നിൽ. ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഒരിടം കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഞങ്ങളുടെ. എന്തായാലും ഒരു 1.5 വയസ്സ് മുതലാണ് നമ്മൾ കുട്ടീനെ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയത്. ഞാൻ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് അവൻ ഫ്ലാഗ്സിനോടുള്ള ഇൻട്രസ്റ്റും ഒക്കെ അതിൽ കണ്ടത്. അങ്ങനെ തുടങ്ങിയ പരിശീലനമാണ് ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറയുന്ന ഒരു അച്ചീവ്മെൻറ്റിലേക്ക് അവനെ എത്തിച്ചത്. എന്തായാലും 193 രാജ്യങ്ങളുടെ പേരുകൾ ഫ്ലാഗ്സ് നോക്കി ഐഡന്റിഫൈ ചെയ്തതിനാണ് മോൻ ഈ റെക്കോർഡ് കിട്ടിയത്. എന്തായാലും ഒരുപാട് സന്തോഷം. താങ്ക് യു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ്. 2025 ഡിസംബർ 30-നാണ് റെക്കോർഡിനാസ്പദമായ പ്രകടനം ലിയാം കാഴ്ചവെച്ചത്. തുടർന്ന് 2026 ജനുവരി 6-ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ഔദ്യോഗിക അംഗീകാരം ലഭിക്കുകയായിരുന്നു. ഒറ്റപ്പാലം കനിഹ വെഡിംഗ് സെന്ററിൽ പൂരം മെഗാ സെയിൽ. ആഘോഷിക്കൂ ഈ ഉത്സവകാലം കനിഹയ്ക്കൊപ്പം. കനിഹ വെഡിംഗ് സെന്റർ, ഒറ്റപ്പാലം.